ഒന്നായി അണിചേരുന്നു, ഒരു മനമായി പാടുന്നു. മാതാവേ കന്യാമേരി നന്മലരാണി, മനസ്സിന്റെ ഭാരങ്ങൾ കണ്ണീർ മണിമുത്തുകളാൽ അർപ്പിക്കും നമ്മെ ഞങ്ങൾ നിന്റെ മുൻപിൽ. ഒന്നായി അണിചേരുന്നു, ഒരു മനമായി പാടുന്നു. മാതാവേ കന്യാമേരി നന്മലരാണി, മനസ്സിന്റെ ഭാരങ്ങൾ കണ്ണീർ മണിമുത്തുകളാൽ അർപ്പിക്കും നമ്മെ ഞങ്ങൾ നിന്റെ മുൻപിൽ. നെടിയാലയമ്മേ പിടിയായി വരണേ, നിൻ മക്കൾ പ്രാർത്ഥിക്കുന്നു നീ കേട്ടിടണമേ. നെടിയാലയമ്മേ പിടിയായി വരണേ, നിൻ മക്കൾ പ്രാർത്ഥിക്കുന്നു നീ കേട്ടിടണമേ. യേശുവിൻ തിരുമുമ്പിൽ നിൻ ദിവ്യ മധ്യസ്ഥം എന്നാളും ശ്രേഷ്ഠമാണ് എന്നോർത്തിടേണമേ. യേശുവിൻ തിരുമുൻപിൽ നിൻ ദിവ്യ മാധ്യസ്ഥം എന്നാളും ശ്രേഷ്ഠമാണ് എന്നോർത്തിടേണമേ. ഒന്നായി അണിചേരുന്നു, ഒരു മനമായി പാടുന്നു. മാതാവേ കന്യാമേരി നന്മലരാണി, മനസ്സിന്റെ ഭാരങ്ങൾ കണ്ണീർ മണിമുത്തുകളാൽ അർപ്പിക്കും നമ്മെ ഞങ്ങൾ നിന്റെ മുൻപിൽ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക എഴുതിയ നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 11:27 തിരുവചനം. അവൻ ഇത് അരുളി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജനക്കൂട്ടത്തിൽ നിന്ന് ഒരു സ്ത്രീ ഉച്ചത്തിൽ അവനോട് പറഞ്ഞു, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാളിൻ്റെ തലേന്ന് ഈശോയുടെ തിരുഹൃദയ രൂപത്തിൻ്റെ മുമ്പിൽ അമ്മയോടൊപ്പം ജപമാല ചൊല്ലി നാം പ്രാർത്ഥിക്കുകയായിരുന്നല്ലോ. നമ്മുടെ വിചിന്തനത്തിന് വേണ്ടി നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ 11:27 വചനമാണ്. യേശു ജനക്കൂട്ടത്തെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ വലിയ ജനക്കൂട്ടത്തിനിടയിൽ നിന്ന് ഒരു സ്ത്രീ വിളിച്ചു പറഞ്ഞ ഒരു വാക്യം. ആ സ്ത്രീ പറഞ്ഞു, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ. പരിശുദ്ധ അമ്മ ഭാഗ്യവതിയായത് അവൾ ഉണ്ണി യേശുവിനെ ഉദരത്തിൽ സംവഹിച്ച് ജന്മം നൽകി എന്നുള്ളത് കൊണ്ടും യേശുവിനെ പാലൂട്ടി വളർത്തി എന്നുള്ളത് കൊണ്ടുമാണ്. പ്രിയമുള്ളവരെ, ആ അർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ മക്കളുടെ ഭാഗ്യം മാതാപിതാക്കളാണ്, മാതാപിതാക്കളുടെ ഭാഗ്യം മക്കളാണ്. ഈ ഭാഗ്യം രൂപപ്പെടുന്നതും വളർന്നു വരുന്നതും അത് പടർന്ന് പന്തലിക്കുന്നതും കുടുംബങ്ങളിലാണ്. അതുകൊണ്ട് ഈ വചനത്തെ മുൻനിർത്തി നമ്മുടെ കുടുംബങ്ങളെ ഒന്ന് പരിശോധിച്ചു നോക്കാനും നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ആ കുടുംബങ്ങളിലെ നന്മകൾ തിരിച്ചറിയാനും കുറവുകൾ പരിഹരിക്കാനും നമുക്ക് ഈ സായാഹ്നത്തിൽ ശ്രമിക്കാം. പരിശുദ്ധ അമ്മ കുടുംബങ്ങളുടെ രാജ്ഞിയാണ്, കുടുംബറാണിയാണ്. പരിശുദ്ധ അമ്മ കുടുംബറാണിയായി തീർന്നത് എങ്ങനെയാണ്? അവൾ കുടുംബത്തിൽ പിറന്നവളാണ്. യോവാക്കിമിന്റെയും അന്നയുടെയും മകളായി വിശുദ്ധരായ മാതാപിതാക്കളിൽ നിന്ന് വിശുദ്ധമായ ഒരു കുടുംബത്തിൽ ജനിച്ചവളാണ് പരിശുദ്ധ അമ്മ. അതുപോലെ തന്നെ ദാവീദ് രാജവംശജനായ യോസേഫിന് ഭാര്യയായവളാണ് പരിശുദ്ധ അമ്മ. മാത്രമല്ല, ലോകരക്ഷകനായ യേശുതമ്പുരാന് ജന്മം കൊടുത്തവളാണ് പരിശുദ്ധ അമ്മ.
കുരിശിൽ വെച്ച് ലോകത്തിനു വേണ്ടി ഏൽപ്പിക്കപ്പെട്ടവളാണ് പരിശുദ്ധയമ്മ. അങ്ങനെ പരിശുദ്ധയമ്മ കുടുംബങ്ങളുടെ പ്രാണിയായി തീർന്നിരിക്കുന്നു. എന്റെയും നിങ്ങളുടെയും കുടുംബങ്ങളുടെ രാജ്ഞിയാണ് പരിശുദ്ധയമ്മ. പ്രിയമുള്ളവരെ, ഈ കുടുംബറാണിയായ, കുടുംബങ്ങളുടെ രാജ്ഞിയായ പരിശുദ്ധയമ്മ എന്റെ കുടുംബത്തിന്റെയും രാജ്ഞിയാണ്, എന്റെ കുടുംബത്തിന്റെയും നാഥയാണ് എന്നുള്ളതാണ് എന്റെ കുടുംബത്തിന്റെ ഭാഗ്യം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധയമ്മ ജീവിച്ച തിരുകുടുംബത്തെ നമ്മുടെ മുൻപിൽ നിർത്തിക്കൊണ്ട് നമ്മുടെ കുടുംബങ്ങളിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. കുടുംബജീവിതം ആ ദൈവത്തിന്റെ പദ്ധതിയാണ്. അതൊരു ആകസ്മിക സംഭവമല്ല. ഒരു പുരുഷനും സ്ത്രീയും ഭാര്യയും ഭർത്താവുമായി തീരുന്നത് അതൊരാകസ്മിക സംഭവമല്ല, ആ ദൈവത്തിന്റെ പദ്ധതിയാണ്. ഉൽപ്പത്തി പുസ്തകത്തിന്റെ 2-ാം അധ്യായത്തിന്റെ 18-ാമത്തെ വചനത്തിൽ ആദി പർദേശായിൽ വെച്ച് ആദത്തിന് സമാനമായി ഹവ്വയെ നൽകുമെന്ന് ദൈവമായ കർത്താവ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നീ ഏകനായിരിക്കും നന്നല്ല, ഞാൻ അതുകൊണ്ട് നിനക്കൊരു ചേർന്ന ഇണയെ നൽകും. ഈ ചേർന്ന ഇണയെ ആദത്തിന് ദൈവം നൽകി കഴിഞ്ഞപ്പോ അവളെ മുൻപിൽ നിർത്തിക്കൊണ്ട് ആദം പറയുന്ന മനോഹരമായ വാക്യമുണ്ട്. നീ എന്റെ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥിയാണ്, മാംസത്തിൽ നിന്നുള്ള മാംസമാണ്. ഉൽപ്പത്തി 2:23. നീ എന്റെ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥിയാണ്, മാംസത്തിൽ നിന്നുള്ള മാംസമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കുടുംബജീവിതത്തിന്റെ വഴികളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ഭാര്യയും ഭർത്താവും ആകസ്മിക സംഭവങ്ങളല്ല. അവർ ദൈവത്തിന്റെ പദ്ധതിയിലാണ് ഈ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ ദൈവ പദ്ധതിയാണ്, ആ ദൈവത്തിന്റെ വിളിയാണ്. ആ രീതിയിൽ ഭാര്യയെ ഓർത്ത് അഭിമാനം കൊള്ളാൻ ഭർത്താവിനും ഭർത്താവിനെ ഓർത്ത് അഭിമാനം കൊള്ളാൻ ഭാര്യയ്ക്കും പറ്റട്ടെ. ഏതാനും നാളുകൾക്ക് മുമ്പ് വിവാഹത്തിന്റെ 60-ാം വാർഷികം ആഘോഷിക്കുന്ന ദമ്പതികള് മുറിയിൽ വന്ന് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴേ അവര് പറഞ്ഞ ഒരു വാക്യം ഞാൻ ഓർക്കുകയാണ്. ആ ഭർത്താവ് തന്റെ തൊട്ടടുത്തിരിക്കുന്ന ഭാര്യയെ നോക്കിയിട്ട് പറയുന്ന വാക്യം, ആ മനുഷ്യൻ പറഞ്ഞു, Father, I am really proud of my wife. Father, I am really proud of my wife. ആ മനുഷ്യൻ അഭിമാനത്തോടെ പറയുന്നു, ഞാൻ എന്റെ ഭാര്യയെ ഓർത്ത് അഭിമാനിക്കുന്ന ചാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴ് തൊട്ടടുത്തിരുന്ന ഭാര്യ ഉണ്ടല്ലോ സന്തോഷത്തോടെ തലയാട്ടിക്കൊണ്ട് അതിന് സമ്മതം കൊള്ളുന്നു, അല്ലെങ്കിൽ നന്ദി പ്രകടിപ്പിക്കുന്ന ഒരു അനുഭവം. ഐ എം റിയലി പ്രൗഡ് ഓഫ് മൈ വൈഫ്. അതേ പ്രിയപ്പെട്ട ദമ്പതികളെ, ഭർത്താവിന്റെ ഭാഗ്യമാണ്, ഭർത്താവിന്റെ അഭിമാനമാണ് ഭാര്യ, ഭാര്യയുടെ അഭിമാനമാണ് ഭർത്താവ്. അതുപോലെ തന്നെ മാതാപിതാക്കളുടെ അഭിമാനമാണ് മക്കൾ, മക്കളുടെ അഭിമാനമാണ് മാതാപിതാക്കൾ. അതുകൊണ്ട് ഓരോ മാതാപിതാക്കൾക്കും പറയാൻ പറ്റണം, വി ആർ റിയലി പ്രൗഡ് ഓഫ് ഐ അവർ ചിൽഡ്രൻ. ഓരോ മക്കൾക്കും പറയാൻ പറ്റണം, ഐ എം റിയലി പ്രൗഡ് ഓഫ് മൈ പപ്പ, ഐ എം റിയലി പ്രൗഡ് ഓഫ് മൈ മമ്മ എന്ന്. ആ രീതിയിലേക്ക് പരസ്പരം അഭിമാനം നൽകുന്നവരായി ദമ്പതികളും മാതാപിതാക്കളും മക്കളും മാറിക്കഴിയുമ്പോഴാണ് കുടുംബ ബന്ധങ്ങൾ ഊഷ്മളമാവുക, അത് ദൈവം വസിക്കുന്ന കുടുംബമായിട്ട് മാറുക. അതുപോലെ തന്നെ നമുക്കറിയാമല്ലോ, കുടുംബം ഒരു വളർച്ചയാണ്. കുടുംബം ഒരു വളർച്ചയാണ്. ഈ വളർച്ച ഇഷ്ടത്തിൽ ആരംഭിച്ച് സ്നേഹത്തിലേക്കുള്ള വളർച്ചയാണ്. വിവാഹത്തിന് മുൻപ് ഒരു സ്ത്രീയും ഒരു പുരുഷനും അവര് ഞാനും നീയുമായിരുന്നു. എന്നാൽ കുടുംബജീവിതത്തിലേക്ക് ദൈവം വിളിച്ച് വിവാഹം എന്ന കൂദാശ സ്വീകരിച്ചു കഴിയുമ്പോഴോ ഈ ഞാനും നീയും ഒന്ന് ചേർന്ന് അത് നമ്മളും ഞങ്ങളുമായി മാറുന്നു. ഇതൊരു വളർച്ചയാണ്, സ്നേഹത്തിലുള്ള ഒരു വളർച്ച, ഇഷ്ടത്തിൽ നിന്ന് സ്നേഹത്തിലേക്കുള്ള ഒരു വളർച്ച. ഇനി ആ വളർച്ച അവിടെ തീരുന്നില്ല, അത് സ്നേഹത്തിൽ നിന്നോ വേർപിരിയാൻ പറ്റാത്ത അവസ്ഥയിലേക്കുള്ള ഒരു വളർച്ച, വേർപിരിയാൻ പറ്റാത്ത അവസ്ഥയിലേക്കുള്ള വളർച്ച. ഈ വളർച്ചയാണ് ഉൽപ്പത്തി പുസ്തകത്തിന്റെ 1-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. ഈ വളർച്ചയെ കുറിച്ച് ഉൽപ്പത്തി പുസ്തകം നമുക്ക് പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്, ഇക്കാരണത്താൽ പുരുഷൻ മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരും, അവർ ഇരുവരും ഒറ്റ ശരീരമായി തീരുന്ന വളർച്ച. ഇത് കേവലം ലൈംഗികതയുടെ ഒന്നാകലല്ലോ, അതിനൊക്കെ ഒത്തിരി അപ്പുറത്ത് ഒരു ഒന്നാകലാണത്, ഒത്തിരി അപ്പുറത്തുള്ള ഒരു ജീവിതമാണത്. അപ്പൊ അതുകൊണ്ട് സ്നേഹം വേർപിരിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വളരുന്നു. ഞാൻ സൂചിപ്പിച്ചല്ലോ, കുടുംബജീവിതം ഒരു വളർച്ചയാണ്. അതുപോലെ തന്നെ അത് ബന്ധങ്ങളുടെ വളർച്ചയാണ്.
പ്രഭാഷകന്റെ പുസ്തകത്തിന്റെ 25-ാം അധ്യായത്തിന്റെ 1 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, മൂന്ന് കാര്യങ്ങളിൽ ദൈവമായ കർത്താവ് സന്തോഷിക്കുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ ദൈവത്തിന്റെയും മനുഷ്യരുടെയും മുമ്പിൽ സന്തോഷപ്രദവും അനുഗ്രഹപ്രദവുമാണ്. ഈ മൂന്ന് കാര്യങ്ങളെ പ്രഭാഷകന്റെ പുസ്തകം ഒന്നൊന്നായിട്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തേത് എന്താ? സഹോദരന്മാർ തമ്മിലുള്ള യോജിപ്പ്. രണ്ടാമത്തേതോ അയൽക്കാർ തമ്മിലുള്ള സൗഹൃദം. മൂന്നാമത്തേതോ ഭാര്യാഭർത്താക്കന്മാർക്ക് പരസ്പരമുള്ള ലയം. അതെ, ബന്ധങ്ങളുടെ വളർച്ചയാണ് കുടുംബം. കുടുംബങ്ങളിൽ സംഭവിക്കേണ്ടതും ഈ ബന്ധങ്ങളുടെ വളർച്ചയാണ്. ഈ ബന്ധങ്ങളുടെ വളർച്ച സംഭവിക്കുമ്പോഴേ അവിടെ ഒരു വിധേയപ്പെടലുണ്ട്. അതുകൊണ്ടാണ് ഭാര്യാഭർത്താക്കന്മാരെ പൗലോസ് ലേഖ ഉപദേശിക്കുന്നുണ്ട്. എഫേസുസുകാരുടെ ലേഖനത്തിന്റെ 5-ാം അധ്യായത്തിന്റെ 22 മുതലുള്ള വാക്യങ്ങളില് ഭാര്യമാരോട് പൗലോസ് ലേഖ പറയും, ഭാര്യമാരെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. ഭർത്താക്കന്മാരോട് പൗലോസ് ലേഖ പറയും, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ ബഹുമാനിക്കുവിൻ, സ്വന്തം ശരീരത്തെ എന്നതുപോലെ അവളെ നിങ്ങൾ സ്നേഹിക്കണമെന്നൊക്കെ. അപ്പൊ അതുകൊണ്ട് ഇത് ഒരു വിധേയപ്പെടൽ തീർച്ചയായിട്ടും അവിടെയുണ്ട്. ഈ വിധേയപ്പെടലിന്റെ, ഈ എളിമപ്പെടലിന്റെ മനോഹരമായ ഒരു ചിത്രം പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ലൂക്കാസ് സുവിശേഷകന്റെ 2-ാം അധ്യായത്തിന്റെ 48-ാമത്തെ വചനത്തില് ജെറുസലേം ദേവാലയത്തിൽ തിരുനാളിന് പോയി യേശുവിനെ കാണാതായ അവസരം, പരിശുദ്ധ അമ്മയും യോസേഫും ഒത്തിരിയേറെ ദാഹത്തോടെ യേശുവിനെ അന്വേഷിച്ച് നടക്കുന്നു. അവസാനം ദേവാലയത്തിൽ വെച്ച് കണ്ടുമുട്ടി കഴിഞ്ഞപ്പോഴ് പരിശുദ്ധ അമ്മ യേശുവിനോട് പറയുന്ന ഒരു വാക്യമുണ്ട്, യേശുവിനോട് പറയുന്ന മനോഹരമായ ഒരു വാക്യമുണ്ട്. ലൂക്കാസ് സുവിശേഷകന്റെ 2-ാം അധ്യായത്തിന്റെ 48-ാമത്തെ വചനം, ആ യേശുവിനോട് അമ്മ പറയുന്നുണ്ട്, മോനെ നിന്റെ പിതാവും ഞാനും എത്രമാത്രം വേവലാതിയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. നിന്റെ പിതാവും ഞാനും, നിന്റെ പിതാവിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്ന, ഭർത്താവിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്ന മറിയത്തിന്റെ മനോഹരമായിട്ടുള്ള ഒരു ചിത്രം. അതെ, ബന്ധങ്ങളുടെ വളർച്ചയാണ് കുടുംബം എന്നുള്ളത് കൊണ്ട് അവിടെ വിധേയപ്പെടൽ ഉണ്ടാകട്ടെ. ഇന്ന് കുടുംബ ബന്ധങ്ങൾ തകർന്നു പോകുന്നെങ്കിൽ അവിടെ ഒരു വിധേയപ്പെടലിന്റെ കുറവല്ലേ പ്രധാനമായിട്ടുള്ളത് എന്ന് നമുക്കിന്ന് ശാന്തമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കാം. അതുപോലെ തന്നെ ഈ ബന്ധങ്ങളുടെ വളർച്ചയിൽ സംഭവിക്കേണ്ട മറ്റൊരു കാര്യമാണ് ക്ഷമയുടെ അനുഭവം. റോമലേഖനത്തിന്റെ 12:21 നമ്മൾ വായിക്കും, തിന്മ നിന്നെ കീഴ്പ്പെടുത്തരുത്, തിന്മയെ നന്മ കൊണ്ട് കീഴ്പ്പെടുത്തണം. തിന്മയെ നന്മ കൊണ്ട് കീഴ്പ്പെടുത്തണം. ഭർത്താവിന്റെ തിന്മയെ ഭാര്യയുടെ നന്മ കൊണ്ട് കീഴ്പ്പെടുത്തണം. ഭാര്യയുടെ തിന്മയെ ഭർത്താവിന്റെ നന്മ കൊണ്ട് കീഴ്പ്പെടുത്തണം. മക്കളുടെ തിന്മകളെ മാതാപിതാക്കളുടെ നന്മ കൊണ്ട് കീഴ്പ്പെടുത്തണം. മാതാപിതാക്കളുടെ കുറവുകളെ മക്കളുടെ നന്മ കൊണ്ട് കീഴ്പ്പെടുത്തണം. തിന്മ നിന്നെ കീഴ്പ്പെടുത്തരുത്, തിന്മയെ നന്മ കൊണ്ട് കീഴ്പ്പെടുത്തുക. ഈ ഒരു അനുഭവത്തിലേക്ക് വളരുക. ഈ അനുഭവത്തിലേക്ക് വളർന്നു കഴിയുമ്പോഴോ ക്ഷമയുടെ പൂർണ്ണതയായ മറക്കാനുള്ള കൃപയിലേക്ക് എത്തും. ക്ഷമ പൂർണ്ണമാകുന്നത് മറക്കാനുള്ള കൃപ ലഭിക്കുമ്പോഴാണ്. ഇന്ന് പ്രിയമുള്ളവരെ, കുടുംബ ബന്ധങ്ങളിൽ പലപ്പോഴും ഈ മറക്കാനുള്ള കൃപ ലഭിക്കാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ക്ഷമ പൂർണ്ണമാകാത്തത് കൊണ്ട് എന്നൊക്കെയോ സംഭവിച്ച കാര്യങ്ങളിൽ ഇന്നും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ദമ്പതികളെയും നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ക്ഷമ പൂർണ്ണമായി തീരാൻ, ക്ഷമ മറവിയുടെ തലങ്ങളിലേക്ക് വരാൻ നമുക്ക് ഇന്ന് ആഗ്രഹിക്കാം. അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. വീണ്ടും നമ്മൾ കുടുംബത്തിലേക്ക് വരുമ്പോൾ, കുടുംബം വിശുദ്ധിയുടെ ഈറ്റില്ലമാകേണ്ട സ്ഥലമാണ്. കുടുംബം വിശുദ്ധിയുടെ ഈറ്റില്ലമാകണം. വിശുദ്ധി കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ലെന്ന് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ. അതുകൊണ്ട് വിശുദ്ധിയുടെ ഈറ്റില്ലമായി തീരട്ടെ നമ്മുടെ കുടുംബങ്ങള്. ഹെബ്രായ ലേഖനത്തിന്റെ 13:4 ശ്രദ്ധേയമായ വചനമാണ്. അവിടെ തിരുവചനം ദമ്പതികളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, എല്ലാവരുടെ ഇടയിലും വിവാഹം മാന്യമായി കരുതപ്പെടണം, മണവറ മലിനമാക്കരുത്, അസന്മാർഗിയെയും വ്യഭിചാരിയെയും ദൈവം വിധിക്കും. എല്ലാവരുടെ ഇടയിലും വിവാഹം മാന്യമായി കരുതപ്പെടണം, മണവറ മലിനമാക്കരുത്, അസന്മാർഗിയെയും വ്യഭിചാരിയെയും ദൈവം വിധിക്കും. പ്രിയപ്പെട്ടവരെ, ഈ വചനമൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ എത്രയോ അന്വർത്ഥമാകേണ്ടതാണ്. ചിന്തിച്ചു നോക്കാം. കൊരിന്ത്യോസുകാരുടെ 1-ാം ലേഖനത്തില് നമ്മൾ ഇതേ അനുഭവം തന്നെ, ഇതേ ആശയം തന്നെ വായിക്കുന്നുണ്ട്. 7-ാം അധ്യായത്തിന്റെ 14-ാമത്തെ വചനത്തില് അവിശ്വാസിയായ ഭർത്താവ് വിശ്വാസിയായ ഭാര്യ മുഖേന വിശുദ്ധീകരിക്കപ്പെടുന്നു. അവിശ്വാസിയായ ഭാര്യ വിശ്വാസിയായ ഭർത്താവ് മുഖേന വിശുദ്ധീകരിക്കപ്പെടുന്നു. ഇങ്ങനെ സംഭവിക്കാതിരുന്നെങ്കിൽ നിങ്ങളുടെ മക്കൾ അശുദ്ധരാകുമായിരുന്നു.
പ്രിയപ്പെട്ടവരെ, നമുക്ക് ചിന്തിക്കാം, കുടുംബ ബന്ധങ്ങളിൽ വിശുദ്ധി നഷ്ടപ്പെട്ടു പോകുമ്പോൾ, വിശുദ്ധി കുറഞ്ഞു പോകുമ്പോൾ, ഒരുപക്ഷെ മക്കളും അശുദ്ധരായി പോകുന്ന എത്രയെത്ര അനുഭവങ്ങളിൽ നമുക്ക് കണ്ടെത്താൻ പറ്റും. അതുകൊണ്ട് കുടുംബങ്ങൾ വിശുദ്ധിയുടെ ഈറ്റില്ലമായി തീരട്ടെ. വിശുദ്ധി നഷ്ടപ്പെടുന്ന ഒന്നും കുടുംബ ബന്ധങ്ങളിൽ കടന്നു വരാതിരിക്കട്ടെ. അവസാനമായി, നമ്മുടെ കുടുംബങ്ങൾ പ്രാർത്ഥനയുടെ ഈറ്റില്ലങ്ങളാകണം. പ്രാർത്ഥനയുടെ ഭവനങ്ങളായിട്ട് നമ്മുടെ കുടുംബങ്ങൾ മാറണം. ജപമാല പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചല്ലോ, ശക്തമായ ആയുധം, തിന്മയ്ക്കെതിരെ ശക്തമായ ആയുധം. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബങ്ങൾ പ്രാർത്ഥനയുടെ ഭവനങ്ങളായിട്ട് മാറട്ടെ. ഒരുമിച്ച് പ്രാർത്ഥിക്കാനും, ഒരുമിച്ച് വചനം വായിക്കാനും, ഒരുമിച്ച് ആത്മീയ ജീവിതത്തിൽ വളരാനും മാതാപിതാക്കൾക്കും മക്കൾക്കും സാധിക്കുമ്പോൾ ആ കുടുംബങ്ങളല്ലേ ഭൂമിയിലെ സ്വർഗങ്ങൾ. ഒന്നിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ആ ജപമാലയുടെ മുത്തുകൾ ഇഴചേർന്നിരിക്കുന്നത് പോലെ കുടുംബ ബന്ധങ്ങളെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ദൈവം ഇഴചേർക്കുകയില്ലേ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ കുടുംബങ്ങളെ കുറിച്ച് ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കുടുംബങ്ങളെ കർത്താവിന് നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ വിശുദ്ധി നിറഞ്ഞു നിൽക്കട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ സ്നേഹം നിറഞ്ഞു നിൽക്കട്ടെ. നമ്മുടെ കുടുംബങ്ങൾ ഇഷ്ടങ്ങളിൽ നിന്ന് സ്നേഹങ്ങളിലേക്കും, സ്നേഹങ്ങളിൽ നിന്ന് വേർപിരിയാൻ പറ്റാത്ത അവസ്ഥകളിലേക്കും വളരട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ ക്ഷമയുടെ വലിയ അനുഭവം ഉണ്ടാകട്ടെ. വിധേയപ്പെടലിന്റെ വലിയ അനുഭവം ഉണ്ടാകട്ടെ. അങ്ങനെ നമ്മുടെ കുടുംബങ്ങൾ ഭൂമിയിലെ സ്വർഗങ്ങളായി മാറട്ടെ. നാളെ നമ്മൾ അമ്മയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങളെ വിശുദ്ധമായി അമ്മയുടെ മുമ്പിൽ ഒരു സമ്മാനമായിട്ട് സമർപ്പിക്കാം. അമ്മ ആ സമ്മാനം സ്വീകരിച്ച് പുത്രന് സമർപ്പിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ ദൈവമേ, അങ്ങയുടെ പ്രിയ മാതാവായ പരിശുദ്ധ കന്യകാ മറിയത്തെ എപ്പോഴും സഹായമരുളുവാൻ സന്നദ്ധതയുള്ള അമ്മയായി ഞങ്ങൾക്ക് നൽകിയല്ലോ. ആ അമ്മയുടെ പക്കൽ അഭയം തേടുന്ന പാപികളായി ഞങ്ങളുടെ മേൽ കൃപയുണ്ടാകണമേ. ആത്മീയവും ശാരീരികവുമായ സൗഖ്യം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. രോഗികൾക്ക് വേണ്ടി അവരും അവരുടെ കുടുംബാംഗങ്ങളും ബന്ധുക്കളും സ്നേഹിതരും വിശ്വാസപൂർവം സമർപ്പിച്ച പ്രാർത്ഥന സ്വീകരിച്ച് രോഗശാന്തി പ്രദാനം ചെയ്യണമേ. ആർക്കെല്ലാം വേണ്ടി ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നുവോ അവർക്കും ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ടുള്ള എല്ലാവർക്കും സകലവിധ സഹായവും സംരക്ഷണവും പ്രദാനം ചെയ്യണമേ. കർത്താവിന്റെ മഹത്വം അവരിലൂടെ പ്രകാശിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനായി നീക്കും. ആമേൻ. പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിദൈവ ദൈവമേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളെ ഇന്ന് പരിശുദ്ധ അമ്മയോടൊപ്പം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളിൽ സ്നേഹവും സന്തോഷവും കൂട്ടായ്മയും പങ്കുവയ്ക്കുന്ന അനുഭവവും വളർന്നു വരട്ടെ. ഞങ്ങളുടെ കുടുംബങ്ങൾ വിശുദ്ധിയുടെ ഈറ്റില്ലങ്ങളായി മാറട്ടെ. വിശുദ്ധി നഷ്ടപ്പെടുത്തുന്നതെല്ലാം ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് അവിടുന്ന് വേരോടെ പിഴുതെറിയണമേ. അതോടൊപ്പം ഒന്നിച്ച് പ്രാർത്ഥിക്കാനും, ഒന്നിച്ച് പങ്കുവെക്കാനും, ഒന്നിച്ച് യേശുവിലേക്ക് വളരാനും ഞങ്ങളുടെ കുടുംബങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. അമ്മേ പരിശുദ്ധമറിയമേ, തിരുകുടുംബത്തിൽ ജീവിച്ച അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. നമ്മുടെ കർത്താവ് യിശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.